ഈ സമസ്യായി സ്തുതി ആയിരിക്കട്ടെ. ഹല്ലേ ലൂയ. എൻ്റെ സഹോദരങ്ങളെ, സന്തോഷമാണോ? സുഖമാണോ? വിഷമം ഉണ്ടോ? ഹല്ലേ ലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്തായാലും നല്ല സന്തോഷമെന്ന് എനിക്കറിയാം കേട്ടോ. രാവിലെ ടോക്ക് എടുക്കുമ്പോൾ സൂര്യപ്രകാശത്ത് നല്ല കുത്തൊക്കെയുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ടോക്ക് എടുക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് എഴുതി അയച്ചൊരു സാക്ഷി നമുക്ക് വായിച്ചു കേൾക്കാം. എൻ്റെ പേര് ക്ലേലിയ ജോർജ്. അബുദാബിയിൽ നിന്ന് നേഴ്സായി ജോലി ചെയ്യുന്നു. ഞാൻ OET എക്സാം പലതവണ എഴുതിയെങ്കിലും വിജയിക്കാൻ സാധിച്ചില്ല. ഞാൻ അവസാനമായ എക്സാം എഴുതിയത് 11 സെപ്റ്റംബർ 2021. എക്സാം എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് സ്പീക്കിംഗ്. ഈശോയോടും മാതാവിനോടും പരിശുദ്ധാത്മാവിനോടും ഒക്കെ നന്നായി പ്രാർത്ഥിച്ചാണ് സ്പീക്കിങ്ങിന് കയറിയത്. പക്ഷേ എനിക്കൊന്നും സംസാരിക്കാൻ സാധിച്ചില്ല. ഞാൻ വളരെയധികം തളർന്നു പോയി. എന്നെ ഈശോയും മാതാവും പരിശുദ്ധാത്മാവ് ചതിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. അയ്യോ, ചിലപ്പോൾ അങ്ങനെ ആൾക്കാർ ചെയ്യാറുണ്ട്. അത് സിൻസിയറായിട്ട് ചെയ്യുന്നതാണ് എങ്കിൽ പോലും. പിറ്റേ ദിവസം എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ യേശുനാമത്തിൻ്റെ ശക്തി എന്ന പുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ അഭിഷേകാഗ്നി കാണാനും. ഇവരാണ് ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, പക്ഷേ അത് പതിയെ നിന്ന് പോയി. അങ്ങനെ ചില ആൾക്കാർക്കുണ്ട് അല്ലേ, അഭിഷേകാഗ്നി നിർത്തിയില്ലേ കുറച്ച് പേര്? യേശുനാമ ശക്തി പ്രാർത്ഥന പുസ്തകം വായിക്കും നിർത്തിയില്ലേ? അങ്ങനെ നിർത്തരുത്. ആ എന്തായാലും ആ പിന്നെ വ്യക്തി പറഞ്ഞ അവരുടെ പ്രേരണയാൽ ഞാൻ 12 സെപ്റ്റംബറിന് അഭിഷേകാഗ്നി എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിച്ചു. അന്നത്തെ പ്രാർത്ഥിക്കാമെന്ന അന്നത്തെ ടോപ്പിക്ക് പ്രാർത്ഥിക്കാൻ കണ്ണുനീരുമായി വരിക എന്നുള്ളതായിരുന്നു. 854 മറ്റേ തോന്നുന്നു. അത് ശരി, ഞാൻ ഒരു വിഷയം എടുത്തോടൊക്കെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ വെറുതെ വരാതെ കണ്ണുനീരുമായിട്ട് വരണം എന്നുള്ള വിഷയം അവൻ നന്നായി സ്പർശിച്ചു. അന്ന് മുതൽ പഴയതും പുതിയതുമായ എല്ലാ എപ്പിസോഡുകളും കാണാനും ഈ യേശുനാമത്തെ ശക്തി പുസ്തകം വെച്ച് പ്രാർത്ഥിക്കാനും തുടങ്ങി. എന്നിട്ടോ എപ്പിസോഡ് 831 അനുഗ്രഹം പ്രാപിക്കാൻ പ്രഭാതത്തിൽ എഴുന്നേൽക്കുക. 851 അനുഗ്രഹം പറഞ്ഞാൽ പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്നൊരു എപ്പിസോഡ് ബൈബിൾ വായിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വെളുപ്പിന് ഞാൻ നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ വേണ്ടി തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട നോക്ക്, ഇതാണ് വചനം കേട്ടിട്ട് വെറുതെ കേട്ടിട്ട് പോയ പലത് അനുസരിക്കണം കണ്ടോ. ഈ വ്യക്തിയത് അനുസരിച്ചു. എന്നിട്ട് റിസൾട്ട് വന്നപ്പോൾ സ്പീക്കിങ്ങിന് മാത്രം 10 മാർക്കിൻ്റെ കുറവ് വന്നതിനാലും വിജയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായി? ഇപ്പം നമുക്ക് വരാൻ വന്ന വിഷമം എന്താ? അതേ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? ഒന്നുമില്ല അല്ലേ? അങ്ങനെയല്ല. പക്ഷേ വിശ്വാസം കൈവിടാതെ ഞാൻ പ്രാർത്ഥന തുടരുന്നു. സ്പീക്കിങ്ങിന് ഞാൻ നന്നായി പെർഫോം ചെയ്തിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിലും ഞാൻ ഈ ഈശോയുടെ നാമത്തിൽ വിശ്വസിച്ച് കഥ ഈ എപ്പിസോഡൊക്കെ കേട്ട് അതിൻ്റെ ഒരു ബോധ്യം കിട്ടിയത് റീവാലുവേഷൻ കൊടുത്ത് അന്ന് മുതൽ യോഹന്ന 14:14 1000 തവണ എഴുതാൻ തീരുമാനിച്ചു. 800 ആയപ്പോഴത്തെ റിസൾട്ട് വന്ന് 10 മാർക്ക് വേണ്ട സ്ഥലത്ത് യേശുവിന് 20 മാർക്ക് നൽകാൻ ഗ്രഹിച്ചു. അല്ലേ ലൂയ. ഇതെൻ്റെ ജീവിതത്തിൽ ഒരു ഭയങ്കര ഒരു ബിഗ് മിറക്കളാണ്. ഇന്ന് ഞാൻ മുടങ്ങാതെ ബൈബിൾ വായിക്കും, രാവിലെ എഴുന്നേൽക്കും, യേശുനാമ ശക്തി ഉപയോഗിച്ച് പ്രാർത്ഥിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് എഴുതിയിരിക്കുക. ഈ അച്ഛൻ ഈ സാക്ഷി ഏതെങ്കിലും എപ്പിസോഡ് വായിക്കുന്നത് അപേക്ഷിച്ച് നമുക്ക് സഹോദരങ്ങൾ എനിക്ക് തന്നെ വിശ്വാസം വർദ്ധിച്ചു. പ്രൈസ് ദ ലോർഡ്. അതുകൊണ്ട് കർത്താവിൻ്റെ വലിയൊരു കരുണയാണ്. അതുകൊണ്ട് നിങ്ങൾ നോക്കെ, ഇത് കേൾക്കുന്നവർ വെറുതെ കേട്ടിട്ട് പോകരുത്. എന്തെയാണെന്ന് അറിയരുത്, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങണം. പ്രൈസ് ദ ലോർഡ്. ഉള്ള വചനത്തെ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നിങ്ങൾ നേരെ കുറച്ച് പേർക്ക് അയച്ചും കൊടുക്കണം കേട്ടോ. അല്ലേ ലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, അതായത് നിങ്ങളൊരു 8-10 പേരെ കണ്ടുപിടിച്ച് പുതിയ ആൾക്കാർക്ക് എപ്പിസോഡൊക്കെ അയച്ചു കൊടുക്കണം. നമ്മൾ സുവിശേഷ വേല ചെയ്യണം. പ്രൈസ് ദ ലോർഡ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് തന്നെ ഒന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് നിഷ്കളങ്കത എന്നാണ് നഷ്ടപ്പെട്ടതെന്നുള്ളത്. എസക്കിയാൽ പ്രവചനം 28 15 വാക്യം പോകും. എസക്കിയാൽ ചാപ്റ്റർ 28:15 അവിടെ ദൈവത്തിൻ്റെ അനുഭവം വെളിപ്പെടുത്തി ഇങ്ങനെയാണ്, നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ അധർമ്മം നിന്നിൽ പ്രത്യക്ഷപ്പെട്ടതുവരെ നീ നിഷ്കളങ്കനായിരുന്നു. അല്ലേ ലൂയ. എൻ്റെ സഹോദരങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ബൈബിൾ പറയുന്നത് നിഷ്കളങ്കനോട് അവിടെ നിഷ്കളങ്കമായി പെരുമാറുന്ന ഒരു വചനമുണ്ട്. നമ്മൾ എങ്ങനെയാണ് ദൈവത്തോട് പെരുമാറ, ഹൗ വി ഡീൽ വിത്ത് ഗോഡ്, ദ സെയിം വേ ഗോഡ് വിൽ ഡീൽ വിത്ത് അസ്. നമ്മൾ എങ്ങനെ ദൈവത്തോട് പെരുമാറുന്നോ അതുപോലെ ദൈവം നമ്മുടെ ഒരു പെരുമാറും. അപ്പോൾ നിഷ്കളങ്കനോട് നിഷ്കളങ്കമായിട്ട് പെരുമാറും. കർത്താവ് ആരെ കടാക്ഷിക്കുന്നത്? നിഷ്കളങ്കരെയാണ് കർത്താവ് കടാക്ഷിക്കും. കർത്താവ് ഇടപെടും. എൻ്റെ സഹോദരന് കുഞ്ഞുങ്ങളെ പോലെ നിഷ്കളങ്കരായിരിക്കാൻ പറഞ്ഞ കാരണം. അപ്പോൾ ഇനി ചോദ്യം, നമ്മുടെ നിഷ്കളങ്കത എന്താണ് നഷ്ടപ്പെട്ടത്? എസക്കിയാൽ പറയുക, നിന്നെ സൃഷ്ടിച്ച സമയത്ത് നിഷ്കളങ്കത ഉണ്ടായിരുന്നു, അധർമ്മം നിന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് വരെ നീ നിഷ്കളങ്കനായിരുന്നു. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്നാണ് വളഞ്ഞ വഴി, വളഞ്ഞ വഴി, വളഞ്ഞ വഴി, നേരെയല്ല, പല തരത്തിലുള്ള കർത്താവിന് വചനത്തിന് വിരുദ്ധമായ പ്രവർത്തികൾ എന്നാണോ ജീവിതത്തിൽ ആരംഭിച്ചത് അന്നാണ് നമ്മൾ നിഷ്കളങ്കത കുറഞ്ഞു പോയത്. അതുകൊണ്ട് ഇനിയും നിഷ്കളങ്കനാകാൻ പറ്റും. എന്താ ചെയ്യേണ്ടത്? വചനത്തിനനുസരിച്ച് ജീവിതത്തിൽ നിന്ന് ക്രമീകരിക്കുക, വളഞ്ഞ വഴികൾ നേരെയാക്കുക, അല്ലേ? എന്നൊക്കെ പറയുന്ന യോഹന്നാൻ്റെ വചനങ്ങളൊക്കെ ഓർത്താൽ മതി. അപ്പം അതുകൊണ്ട് വചനത്തിനനുസരിച്ച് അതെന്ന അധർമ്മം, പാപം, അങ്ങനത്തെ തരികട പരിപാടികൾ മാറ്റി നോക്കി നമ്മൾ വീടിൻ്റെ പഴയ നിഷ്കളങ്കത്തിലേക്ക് വരും. ഈശോയുടെ സാന്നിധ്യം ഉണ്ട്. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ശ്രദ്ധിക്കാം. ഹാലേ ലൂയ, ഹാലേ ലൂയ. കർത്താവ് ഈശോ വചനം കേട്ട ഓരോ കുടുംബങ്ങളെ, വ്യക്തികളെല്ലാം പ്രത്യേകം ആശീർവദിക്കുക. കർത്താവ് ഇവരുടെ കുടുംബങ്ങളിൽ അന്ധകാര ശക്തികളും പൈശാചിക ശക്തികളും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. വിട്ടുകഴിഞ്ഞ് കുരിശിനെ ഇവിടെ നിബന്ധിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമത്തിന് ശക്തി നിറയട്ടെ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കട്ടെ. വചനം എഴുതി പഠിക്കാൻ കൃപ ലഭിക്കട്ടെ.
പ്രാർത്ഥിക്കാൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, പ്രത്യേകിച്ച് കർത്താവെ, ഏതെങ്കിലും കാലഘട്ടം ഇടക്കാലത്തെ പ്രാർത്ഥനകളെ നിർത്തിപ്പോയി ഉണ്ടായിരുന്ന ശീലങ്ങൾ ഉപേക്ഷിച്ചോ, അങ്ങനെയുള്ളവർക്ക് ഈ ആശീർവാദത്തിന്റെ അനന്ത യോഗ്യതയാൽ അല്ല മറിച്ച് കർത്താവിന്റെ കരുണയാൽ ആ ശീലങ്ങൾ വേണ്ടി പുനരാരംഭിക്കാൻ കൃപ ലഭിക്കട്ടെ. കർത്താവെ, ഇതുപോലെ ഏതെങ്കിലും കാര്യത്തിൽ റീവാലുവേഷൻ ഒക്കെ കൊടുത്തിരിക്കുന്നവര്, കർത്താവ് വിശ്വാസത്തെ പ്രാർത്ഥിക്കുന്നവര്, അവരുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം കൊടുക്കാൻ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അമേൻ.